ആളോ? ഏ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാ. ഇനി മുതല് അച്ഛൻറെ കാര്യങ്ങളിലൊന്നും നീ ഇടപെടാൻ നിക്കണ്ട. അച്ഛൻറെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാ. എനക്കറിയാലോ അവക്ക് വിശേഷപ്പെട്ടിരിക്കണെന്ന്. എത്രയോ നാളായി ഞാൻ ആഗ്രഹിക്കണത് ഒരു കുഞ്ഞിക്കാലിയാണ്. നിനക്കോ അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഇപ്പൊ ദൈവമായിട്ടാണ് അച്ഛനോക്ക് ആ ഒരു ഭാഗ്യം കൊടുത്തേക്കണത്. അത് നീയായിട്ട് നശിപ്പിക്കരുതട്ടാ. അമ്മേ, അതിന് ഞാൻ എന്ത് ചെയ്ത്? നീയൊന്നും ചെയ്തിട്ടില്ല. ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അവളുടെ ഒരു കാര്യത്തിലും നീ ഇടപെടണ്ട. നിന്നെ പോലത്തെ മച്ചികളുടെ ദൃഷ്ടി പതിഞ്ഞാ മതി ആ കൊച്ചിനെന്തെങ്കിലും സംഭവിക്കാനായിട്ട്. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കൊല്ലോ? അഞ്ചാറ് കൊല്ലം കഴിഞ്ഞില്ലേ? എന്നിട്ട് ഒരു കുഞ്ഞിക്കാലം ഉണ്ടാവുള്ള ഭാഗ്യം നിനക്കുണ്ടായാ? ഇല്ല. പക്ഷെ എന്റെ അച്ഛമോൾ അങ്ങനെയല്ല. കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അവക്ക് വിശേഷമായി. അതാണ് ഈശ്വരാനുഗ്രഹമുള്ള കുട്ടികള്. നീ അങ്ങനെയല്ല. നീയൊക്കെ ശാപം പിടിച്ച ജന്മങ്ങളാണ്. അതാണ് നിനക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലാത്തത്. നിന്നെ പോലെയുള്ളതും കണ്ടേ ദൃഷ്ടി വീണാ മതി ആ കൊച്ചില്ലാതാവാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിക്കരുതെന്ന്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല? ോളെന്താണ് ഇരിക്കണത്? മോക്ക് കുറച്ചേരം കിടക്കായിരുന്നില്ലേ? ഇല്ലമ്മേ, കിടന്നിട്ട് എനിക്ക് ഛർദിക്കാൻ മേനി. അതാണ് ഇരുന്നത്. ആ, ഛർദിയൊക്കെ ഇത് പറഞ്ഞിട്ടുള്ളതാണ് മോളെ. അല്ലാതെ മോക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തെങ്കിലും അമ്മനോട് പറയണോട്ടാ. ഇല്ലമ്മേ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മേനോട് പറയോല. മോളെ അമ്മനോട് പറയോന്ന് അമ്മക്കറിയാ. എന്നാലും അമ്മയുടെ ടെൻഷനും കൊണ്ട് അമ്മ ചോദിച്ചതാണ്. മോളുടെ അച്ഛനും ഇവിടെ ഇല്ലല്ലോ. അതിന്റെ ഉത്തരവാദിത്വത്തോടെ അമ്മ നോക്കണ്ടേ? അതുകൊണ്ടാണ് അമ്മ ചോദിച്ചത്. അല്ല മോളെ, മൂക്ക് വല്ല പച്ചമാങ്ങ, മസാല ദോശ, പുളിയ അങ്ങനെ വല്ലതും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടാ? അങ്ങനെ ഉണ്ടെങ്കി അമ്മനോട് പറയട്ടാ, അമ്മ കൊണ്ടുവന്നു തരാം. അമ്മ എത്ര നാള് കാത്തിരുന്നിട്ടാന്നാ അമ്മക്കൊരു പേരക്കുട്ടിനെ കിട്ടാൻ പോണത്. ഇവിടെ ഉണ്ട് ഒരു മച്ചി പശു. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി. എനിക്കൊരു പേരക്കുട്ടിനെ തരാൻ അവളെയും കൊണ്ട് സാധിച്ചില്ല. എന്റെ ഒരാഗ്രഹം നടക്കാൻ അച്ഛമോള് വരണ്ട വന്ന്. ഇനി അമ്മക്ക് ഒരാഗ്രഹവും കൂടിയേ ഉള്ളൂ. അല്ലമ്മേ, എന്താണ് അമ്മയുടെ ആഗ്രഹം? എന്റെ പേരക്കുട്ടിനെ ദേ എന്റെ ഈ രണ്ട് കൈകളിലേക്കും മേടിക്കണം. അതാണ് ഇനി എന്റെ ആഗ്രഹം. ആ, ഈശ്വരൻ നടത്തി തരും. ആ, അതിപ്പോ നടക്കോല. ആദ്യം നാള് കാത്തിരിക്കുന്നു വേണ്ടല്ല. കുറച്ചു മാസം കാത്തിരുന്നാ പോരെ. അത് ശരിയാണ്. അല്ല മോളെ, അമ്മ വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. എന്താണമ്മേ? അതെ, വേറൊന്നുമല്ല മോളെ. ചേട്ടത്തിയായിട്ട് വലിയ കൂട്ടൊന്നും വേണ്ടട്ടാ. നമുക്കിപ്പൊ വിശേഷം ഉണ്ടല്ലോ. അവക്കാണെങ്കി കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായിട്ടും കൊച്ചുങ്ങളില്ല. അപ്പൊ മോക്ക് വിശേഷം ആയതുകൊണ്ട് അവക്ക് എന്തായാലും മോളോട് കുശുമ്പുണ്ടാവും. അവൾക്ക് കിട്ടാത്ത ഭാഗ്യമാണല്ല മോക്ക് കിട്ടിയത്. അതിന്റെ അസൂയ എന്തായാലും അവള് മോളോട് കാണിക്കും. ഇങ്ങനെയുള്ള മച്ചികളുടെ ദൃഷ്ടി വീണാ മതി കുഞ്ഞിനെ എന്തെങ്കിലും സംഭവിക്കാൻ. അതുകൊണ്ട് എന്റെ മോള് അവളുടെ മുമ്പിലേക്കൊന്നും പോവണ്ടട്ടാ. എന്താവശ്യമുണ്ടെങ്കിലും അമ്മനെ വിളിച്ചാ മതി. ആമേ, ഞാൻ ഇനി ചേച്ചിയുടെ മുന്നിൽ പോണില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അമ്മനെ വിളിച്ചോളാം. ആ, അത് മതി, അതാണ് നല്ലത്. അച്ചു, ജ്യൂസ് എന്നാ? നിന്നോട് ആര് പറഞ്ഞ ജ്യൂസും കൊണ്ടുവരാനായിട്ട്? അമ്മ അച്ചൊരു ജ്യൂസ് അടിക്കണമെന്ന് പറഞ്ഞോണ്ട് മാങ്ങ അവിടെ വെച്ചല്ല. ഞാൻ വിചാരിച്ച അമ്മ മറന്നു എന്ന്. അതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് അടിച്ചോണ്ട് വന്നത്. നീ കൊണ്ടുവന്ന ജ്യൂസേ നീ തന്നെ കുടിച്ചോ. അത് അച്ഛമോക്ക് കൊടുക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അച്ഛന്റെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിക്കണ്ടെന്ന്? നിന്നൊന്നേ വിശ്വസിക്കാൻ പറ്റത്തില്ല. നീ ഇതിൽ എന്തൊക്കെ കലക്കിട്ടുണ്ടെന്ന് ആർക്കറിയാ? അമ്മ എന്താണമ്മ അങ്ങനെ പറയണത്? ഞാൻ അങ്ങനെ ചെയ്യൂ? നീ ചെലപ്പേ അതും ചെയ്യും. പറയാൻ പറ്റത്തില്ലേ? നിനക്ക് കിട്ടാത്ത ഭാഗ്യമല്ല ഇപ്പൊ അച്ഛമോക്ക് കിട്ടിയത്. അതിന്റെ കുശുമ എന്തായാലും നിനക്ക് അച്ഛനോട് ഉണ്ടാവോല. അതുകൊണ്ടേ നീ അച്ഛന്റെ കാര്യത്തിൽ ഇടപെടണ്ട. അവക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അത് ഞാൻ ചെയ്തു കൊടുത്തോളാം. എനിക്ക് അതിലൊരു ബുദ്ധിമുട്ടില്ല. കേട്ടല്ല, നീ ഉണ്ടാക്കിയ ജ്യൂസ് അല്ലേ, അത് നീ തന്നെ പോയി കുടിച്ചോ. മച്ചി പശു അവളുടെ ഒരു ജ്യൂസുമായിട്ടോൾ വന്നേക്കാണ്. പൊക്കോളി നീ. മോളെ അച്ഛു,
അവള് കൊണ്ടുവന്ന് തന്നെ സാധനങ്ങളൊന്നും മേടിച്ച് കഴിക്കാനാ കുടിക്കാനാ നിക്കരുതട്ടാ. എന്തൊക്കെയാണ് കലക്കി കൊണ്ടുവന്ന് തന്നെയെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ എന്ത് വേണമെങ്കിലും അത് അമ്മ കൊണ്ടുവന്നരാ. മോള് റെസ്റ്റ് എടുത്തോ. ശരി എന്നാ ഇടന്നോട്ടാ. അച്ചു, അച്ചുവിന് ചക്ക ഭയങ്കര ഇഷ്ടമാണല്ല. അപ്പതേ അച്ചുവിന് വേണ്ടി ഞാൻ ചക്കട ഉണ്ടാക്കിയിട്ടുണ്ട്, എടുത്തോണ്ട് വരട്ടെ. എനിക്ക് വേണ്ട. അല്ല, അച്ചുവിന് ചക്കട ഭയങ്കര ഇഷ്ടമാണല്ല, അതുകൊണ്ടാണ് ഞാൻ ചക്കട ഉണ്ടാക്കിയത്. ഒരെണ്ണം തിന്നെ. നിങ്ങളോട് പറഞ്ഞാ മനസ്സിലാവില്ലേ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. അല്ല, നിങ്ങൾ ഈ ചക്കയുടെ തീറ്റിക്കാൻ എന്താ ഇത്ര നിർബന്ധം? അതിലേലും ഇട്ടിട്ടുണ്ടാ എന്റെ കൊച്ചിനെ നശിപ്പിക്കാനായിട്ട്? അല്ലെങ്കിൽ അമ്മ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു സാധനം മേടിച്ച് കഴിക്കരുതെന്ന്. അവരൊരു ചക്കട. അച്ചു, എത്ര നേരം ഈ ടി വി കണ്ടോണ്ടിരിക്കണത്! കൊറച്ചേരം എഴുന്നേറ്റ് നടന്നൂടെ. ഇത്തിരി വെള്ളമെങ്കിലും എടുത്ത് കുടിക്ക്. ഇങ്ങനെ ഇരിക്കാൻ പാടില്ല ഗർഭിണികൾ കൊറേ നേരം. തുടങ്ങിയിട്ടുണ്ട് അവരുടെ ഉപദേശം. നിങ്ങൾക്ക് എന്ത് യോഗ്യത ഉണ്ട് എന്ന് ഉപദേശിക്കാനായിട്ട്? നിങ്ങൾ പ്രസവിച്ചിട്ടുണ്ടാ? ഇല്ലല്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിലോ എന്നെ ഉപദേശിക്കാനോ ഇനി നിങ്ങൾ വരാൻ നിൽക്കണ്ട. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യൻ എവിടെയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ നിർത്താം, അപ്പൊ വരും ശല്യം. ഇവരുടെ കണ്ണിപ്പിടാതെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ നോക്കുമ്പോഴാണ് വല്ലത്. ദൈവമേ, എന്തിനാണ് എന്നെ ഇവര് ഇങ്ങനെ കാണുന്നത്? ഒരു കുഞ്ഞില്ലാത്ത സങ്കടത്തിലാണ് ഞാൻ ഇത്രയും നാൾ ഇവിടെ ജീവിച്ചത്. ഇതിന്റെ ഇടയിൽ ഇവരെന്തിനാണ് എന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കുത്തുവാക്കുകൾ പറയണത്? ഇല്ല, ഇവരുടെ കാര്യത്തിലൊന്നും ഞാൻ ഇടപെടണില്ല. അമ്മേ, അമ്മേ, മേ, അയ്യോ, അച്ചു ആണ് വിളിക്കണത്. എന്താണാവോ? എന്താണ് അച്ചു? ഞാൻ നിങ്ങളല്ലേ വിളിച്ചത്? അമ്മേനല്ലേ? അമ്മ എന്തേ? അമ്മ ഇവിടെ ഇല്ല അച്ചു, അമ്മ അമ്പലത്തിൽ പോയേക്കാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാ ഉണ്ടെങ്കിൽ എന്നോട് പറ. അയ്യോ അച്ചു, ദേ വെള്ളം പോണ്ടല്ലോ. ശരിയാണല്ലോ. അയ്യോ, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വേനെടുക്കണ്ട ചേച്ചി. അച്ചു കൂടി ഇരുന്നേ, സൂക്ഷിച്ചിരിക്കട്ടെ. ഞാനേ അമ്മനെ വിളിക്കണ്ടേ. ഈ അമ്മ എന്താണ് ഫോൺ എടുക്കാത്തത്? ആരെയും വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ. ഇനി എന്ത് ചെയ്യും? വണ്ടി വിളിച്ച് കൊണ്ടുപോവാ, നോക്കി നിന്നിട്ട് കാര്യമില്ല. അച്ചു അമ്മനെ ഒന്നും വിളിച്ചിട്ട് കിട്ടണില്ല, ആരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. ഞാൻ കൊണ്ടുപോവാ അച്ചുവിനെ ആശുപത്രി. വാ. ഈശ്വര, അമ്മക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാതെ രണ്ടുപേരെ ഇങ്ങനെ തന്നേക്കണേ. അച്ചുവിന്റെ കൂടെ ഉള്ളതാരാണ്? ഞാനാണ് സിസ്റ്ററേ. ആ, അച്ചു പ്രസവിച്ചിട്ടാ പെങ്കുഞ്ഞാണ്ട്ടാ. കുഞ്ഞിനിന്ന അവര് വന്ന അച്ചാവിടെ വീട്ടിലേക്ക് എത്തിയല്ലോ. അമ്മ ഓനെ സൂക്ഷിച്ച് കയർത്താ. മാറിക്കിടന്ന് ദുഷകനോട്ട് വന്നേക്കേണ്. അച്ചിയുടെ മുഖം കണ്ടിട്ടുണ്ടോല കൊച്ചാദ്യോട്ട് നീ വീട്ടിലേക്ക് കയറാനായിട്ട്. അമ്മ കൊച്ചിനെ തന്നെ ഞാൻ പിടിക്കാം. സൂക്ഷിച്ച് പിടിച്ചോട്ടെ. ചേച്ചി കൊച്ചിനെ പിടിച്ചു.
അച്ചു ഇതെന്താണ് ഈ കാണിക്കണത്? കൊച്ചിന് എന്തിനാ വണ്ടായി കൊടുത്തത്? നിന്നോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടില്ലേ, ഇതേപോലെ അച്ചുകളുടെ കയ്യിലൊന്നും പിള്ളേരെ കൊടുക്കരുത്, അവരുടെ ദൃഷ്ടി വീണാ മതി കൊച്ചിന് എന്തെങ്കിലും അസുഖം വരാനായിട്ട്. ഇല്ലമ്മേ, ചേട്ടത്തിന്റെ ദൃഷ്ടി വീണ എന്റെ കുഞ്ഞിനൊന്നും വരാൻ പോണില്ല. ഈ കുഞ്ഞിനെടുക്കാൻ ആരെക്കാളും അർഹതയുള്ളത് ചേട്ടത്തിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കുഞ്ഞിനെ ചേട്ടത്തിനെ ഏൽപ്പിച്ചത്. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കി, അന്ന് എനിക്കൊരു ആപത്ത് വന്നപ്പ എന്നെ സഹായിക്കാൻ ആരുണ്ടായിരുന്നത്? ആരെങ്കിലും ഉണ്ടായിരുന്നാ? ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ മച്ചിന്നും ശാപം പിടിച്ചോളെന്നും പറഞ്ഞേ മാറ്റി നിർത്തിയ ഈ ഏട്ടത്തി മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്നെ സഹായിക്കാനായിട്ട്. അന്ന് ചേട്ടത്തി കാണിച്ച ധൈര്യവും സ്നേഹം കൊണ്ട് മാത്രം വേണമേ ഇന്ന് ഞാനും എന്റെ കുഞ്ഞും ജീവിച്ചിരിക്കുന്നത്. അമ്മ പറഞ്ഞോലെ, ചേട്ടത്തിയുടെ മനസ്സിൽ എന്നോട് കുശുമ്പോ അസൂയോ ഒന്നും ഉണ്ടായിരുന്നില്ലമ്മേ. അങ്ങനെയാണെങ്കിൽ എന്നെ ആശുപത്രി കൊണ്ടുപോകും. അതെ അമ്മേ, അച്ചു പറഞ്ഞത് ശരിയാണ്. ഞാനൊരിക്കലും ഈ കുഞ്ഞു നശിച്ചു പോണോന്ന് ആഗ്രഹിച്ചിട്ടില്ല. അച്ചു ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പ ഞാൻ ഒരുപാട് സന്തോഷിച്ച്. ഒരു കുഞ്ഞില്ലാത്ത എനിക്ക് അച്ചുവിന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് നടന്നും ലാളിച്ചും അളിപ്പിച്ചും അങ്ങനെ എന്റെ എല്ലാ ആഗ്രഹങ്ങളും തീർക്കാലാന്ന് ആലോചിച്ച് ഞാൻ ഒരുപാട് സന്തോഷിച്ച്. അല്ലാതെ ഈ കുഞ്ഞു നശിച്ചു പോണോന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അമ്മക്കൊരു കാര്യം അറിയോ, അമ്മ എപ്പോഴും പറഞ്ഞോണ്ട് നടക്കാറുണ്ടല്ല എന്നെ പോലെ മക്കളില്ലാത്ത സ്ത്രീകള്, അമ്മളെ ഭാഷയെ പറഞ്ഞാല് മച്ചികള്, ഞങ്ങളെ ദൃഷ്ടി പറഞ്ഞാല് കുഞ്ഞുങ്ങൾക്ക് ദോഷമാണെന്ന്. ഞങ്ങള് കുഞ്ഞുങ്ങളെ ശപിക്കോന്ന്. ഇല്ല അമ്മേ, ഒരിക്കലും ഇല്ല. ഞങ്ങൾക്ക് കിട്ടാത്തൊരു ഭാഗ്യം അവർക്ക് കിട്ടിയല്ലോ എന്ന് ആലോചിച്ച് അവരെ അനുഗ്രഹിക്കുള്ളു അമ്മേ, അല്ലാതെ ഒരിക്കലും ശപിക്കത്തില്ല. വാച്ചു വാ. അതെ, ഇന്നും നമ്മുടെ നാട്ടിൽ മക്കളില്ലാത്തവരെ മച്ചിയെന്നും പ്രസവിക്കാത്തവളെന്നും പറഞ്ഞ് വേദനിപ്പിക്കുന്നവർ ഒരുപാടുണ്ട് കേട്ടാ. ഒരു നല്ല ചടങ്ങിൽ പോലും അവർ ദുശകരമാണ്, ശാപം പിടിച്ചവളാണെന്നൊക്കെ പറഞ്ഞ് അവരെ മാറ്റി നിർത്താറുമുണ്ട്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മൾ അവരെ മാറ്റി നിർത്തുമ്പോൾ അവരുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നു എന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കാറില്ല. ഇങ്ങനെയുള്ളവരുടെ മനസ്സ് കുത്തി വേദനിപ്പിക്കുന്നതിന് പകരം ഇവരെയെല്ലാം നമ്മൾ ചേർത്ത് നിർത്തുകയല്ലേ വേണ്ടത്. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്നേഹത്തോടെ.